ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. അനാദികാലം മുതൽ ദൈവത്തിന്റെ കൃപ മനുഷ്യരുടെ മേൽ ചൊരിഞ്ഞ് മനുഷ്യകുലത്തെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്ത് നിത്യജീവൻ അവകാശികളാക്കി തീർക്കുന്ന മഹാദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഗോഡ് ഹൂ ഷോസ് മേഴ്സി, കരുണ തോന്നുന്ന ദൈവം. ഇതിനാധാരമായിട്ട് നമുക്ക് വായിക്കാം റോമൻസ് 9:16. റോമർ 9:16 വചനം പറയുന്നു, അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി അധികമായിട്ട് ആഗ്രഹിക്കാറുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഒത്തിരി കിടന്ന് ഓടി അതൊന്ന് ലഭിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെട് ഓടടാ ഓട്ടം. പക്ഷെ പലപ്പോഴും അത് ലഭിക്കുന്നില്ല. നമ്മളിപ്പം ഇനി എന്തോരം ഹൃദയത്തിൽ ആഗ്രഹിച്ചാലും ചില വിഷയങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല. ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ അതുപോലെ ഓടി തളർന്നാലും നമുക്കത് ലഭിക്കുന്നില്ല. കാരണം എന്താ? ദൈവത്തിന്റെ കരുണ ആ വിഷയത്തിന്മേൽ വന്നിട്ടില്ല. വചനം വ്യക്തമായിട്ട് പറയുക, ഇച്ഛിക്കുന്നവരാലുമല്ല ഓടുന്നവനാലുമല്ല. എത്ര ഓടിയിട്ട് ഒരു പ്രയോജനമില്ല, എത്ര ഇച്ഛിച്ചിട്ട് ഒരു പ്രയോജനമില്ല. ദൈവത്തിന് നമ്മുടെ വിഷയത്തിന്മേൽ കരുണ തോന്നണം. അപ്പൊ ദൈവത്തിന് നമ്മുടെ വിഷയത്തിന്മേൽ കരുണ തോന്നാതെ നമ്മൾ എന്തുമാത്രം ഓടിയെന്ന് പറഞ്ഞാലും ഇച്ഛിച്ചെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. പുറപ്പാട് 33:19 അത് വീണ്ടും കാണുന്നുണ്ട്. വചനം ഇങ്ങനെ പറയുന്നത്, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനെ ഞാൻ കരുണ കാണിക്കും, കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും. അപ്പൊ ദൈവത്തിന് കരുണ ചെയ്യണമെന്ന് തോന്നുന്നവനോട് ദൈവം കരുണ ചെയ്യും. അപ്പൊ എങ്ങനെയുള്ള വ്യക്തികളോടായിരിക്കും ദൈവത്തിന് കരുണ ചെയ്യണമെന്ന് തോന്നുന്നത്? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്ക്, ദൈവത്തിന് പ്രിയമുള്ള ജീവിതം നയിക്കുന്നവരോടാണ് ദൈവത്തിന് കരുണ ചെയ്യണമെന്ന് തോന്നുന്നത്. പലപ്പോഴും മനുഷ്യരായ നമ്മുടെ ജീവിതം നോക്കുകയാണെങ്കിൽ നമ്മൾ ദൈവത്തെ കോപിപ്പിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്തിരിക്കുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. നമ്മളിപ്പോൾ ഈ ആയുസ്സോടെ നിൽക്കുന്നത് ഒരു നന്മയല്ലേ? അല്ലെങ്കിൽ തന്നെ നമ്മൾ എണ്ണി നോക്കിയാൽ തീരത്തില്ലാത്ത വിധം നന്മകളാണ് ദൈവം ഓരോ ദിവസവും നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്കൊന്നും നമ്മൾ ഒരിക്കലും യോഗ്യരല്ല. ദൈവം നന്മ നമ്മുടെ മേൽ ചൊരിഞ്ഞ്, ആ കരുണ നമ്മുടെ മേൽ ചൊരിഞ്ഞാണ് നമ്മളിപ്പോൾ ആക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ ചിന്തിച്ച് നോക്കുവാണെങ്കിൽ, തിരിഞ്ഞു നോക്കിയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല ദൈവമേ എന്ന് പറയുവാനിടയാകും. ദൈവത്തിൻ്റെ ആ കരുണ എൻ്റെ മേലോട്ടൊന്ന് ചൊരിഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഇച്ഛ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മൾ ഞാൻ ഒത്തിരി അധ്വാനിച്ചത് കൊണ്ട് എനിക്കിത് കിട്ടിയെന്നല്ല. ഞാൻ ഒരുപാട് ഓടി, ഞാൻ അധ്വാനിച്ചു, അങ്ങനെ ഞാനിപ്പോൾ ഈ നിലയിലെത്തി എന്നല്ല. ഇതൊന്നും നമ്മുടെ ആ ഓട്ടത്തിൻ്റെയോ നമ്മുടെ ആ അധ്വാനത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ വലിയ ആഗ്രഹത്തിന് പുറത്തൊന്നുമല്ല. ദൈവത്തിന് നമ്മോട് കരുണ തോന്നി. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു. അത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മൾക്ക് പ്രശംസിക്കാനില്ല, എൻ്റെ ഓട്ടം കൊണ്ടാണ് ഞാനിതെല്ലാം നേടിയതെന്നും, എൻ്റെ ഇച്ഛ, എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എനിക്കത് നേടണം എന്ന്, അതിനുവേണ്ടി ഞാൻ അധ്വാനിച്ച് നേടിയെന്ന് നമ്മൾ പറയാനൊന്നുമില്ല. ശരിയായിരിക്കും, നമ്മൾ ഓടിക്കാണും, നമ്മൾ അധ്വാനിച്ച് കാണും, നമ്മൾ ഇച്ഛിച്ച് കാണും. പക്ഷേ കരുണ തോന്നുന്ന ദൈവമില്ലെങ്കിൽ ഒന്നും സാധിക്കുകയില്ല. അപ്പൊ എവിടെ നമുക്ക് അഹങ്കരിച്ച് പറയേണ്ടതില്ല, ഇതെല്ലാം എൻ്റെ ഓട്ടം കൊണ്ട് നടന്നതാണ്. ഇതെല്ലാം കരുണ തോന്നുന്ന ദൈവത്താൽ സാധിച്ചു. ദൈവത്തിന് നമ്മോട് കരുണ തോന്നി, അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് നമുക്ക് ദൈവത്തിന് നന്ദിയോടെ സ്തുതിക്കാം. പലപ്പോഴും ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. യെശയ്യാവ് 54:7 പറയുന്നു, ദൈവം അരുളി ചെയ്യുന്നു, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. കാരണം എന്താ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പലവിധമായിട്ടുള്ള ദൈവത്തെ കോപിപ്പിക്കുന്ന അനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ദൈവം ചെയ്ത നന്മകൾ, ഒത്തിരി ലിസ്റ്റ് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ തന്നാലും പലപ്പോഴും ദൈവത്തെ മറന്ന് നമ്മൾ ജീവിക്കുന്നവരാണ്. പലപ്പോഴും ദൈവത്തിന് നന്ദി കരയറ്റാറില്ല. നമുക്ക് തോന്നിയതുപോലെയൊക്കെ നമ്മൾ ജീവിക്കാറാണ്. അപ്പോഴൊക്കെ വചനം ഇവിടെ പറയുന്നുണ്ട്, യെശയ്യാവിന്റെ ബുക്കിൽ, അല്പനേരത്തേക്ക് ഞാൻ ഉപേക്ഷിച്ചു. നമ്മുടെ ആ കയ്യിലെ ദോഷ സ്വഭാവങ്ങൾ മൂലം, നമ്മുടെ ആ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ദൈവം പലപ്പോഴും അല്പനേരത്തേക്ക് നമ്മളോട് മുഖം മറയ്ക്കുന്ന ഒരനുഭവം.
ഉപേക്ഷിക്കുന്ന ഒരു അനുഭവം. കാരണം എന്താ? ദൈവത്തിന് നന്ദി കരയറ്റുകയില്ല, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുകയില്ല. അങ്ങനെയെല്ലാം നമ്മൾ ദൈവത്തെ കോപിപ്പിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ദൈവം അല്പനേരത്തേക്ക് ഉപേക്ഷിച്ചെങ്കിലും മഹാകരുണ പിന്നെയും ദൈവത്തിന് നമ്മളോട്, നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മൾ ദൈവത്തിന് അറിയാം മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ എന്താണ് വിലമതിക്കാനുള്ളത്. മൂക്കിൽ ശ്വാസം ഉണ്ടെന്നേ ഉള്ളൂ. അത് പൊടിയായ ഒരു മനുഷ്യനാണ്. ഈ ശ്വാസം എടുക്കുന്ന ശ്വാസം തിരിച്ചു വിടാൻ പറ്റിയില്ലെങ്കിൽ തീർന്നു പോകുന്ന മനുഷ്യനാണ്. അവൻ എത്ര അഹങ്കരിച്ചാലും ഒന്നുമില്ല, ഒരു പൊടിയാണെന്ന് ദൈവത്തിനറിയാം, സൃഷ്ടിതാവിനറിയാം മനുഷ്യൻ്റെ അവസ്ഥയൊക്കെ. പക്ഷെ മനുഷ്യരൊരിക്കലും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അവർ വിചാരിക്കുന്നത് ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ചിന്തകളാണ്. പക്ഷേ ഈ ഒരു ശ്വാസം മാത്രം, ഈ ശ്വാസം പോയാൽ പിന്നെ മനുഷ്യൻ തീർന്നു, അത് മനുഷ്യൻ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ദൈവത്തിന് പിന്നെയും ഈ സൃഷ്ടിയോട് കരുണ തോന്നുക, മഹാകരുണയോടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അല്പനേരം ഒന്ന് ദൈവം മറന്നും തോന്നിയാലും ദൈവം പറയുവാണ് മഹാകരുണയോടെ ഞാൻ പിന്നെയും ചേർത്തുകൊള്ളുക. കാരണം ദൈവത്തിന് വലിയ സഹതാപം തോന്നും സൃഷ്ടിയോട്. മനുഷ്യര് ദൈവത്തെ എത്ര കോപിപ്പിച്ചാലും പലപ്പോഴും ദൈവത്തിന് ഈ സൃഷ്ടിയോട് സഹതാപം തോന്നുക. കാരണം കർത്താവിനറിയാം ഈ സൃഷ്ടി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒരു ശ്വാസം തീർന്നാൽ ഈ മനുഷ്യൻ പോകുമെന്നറിയാം. അതുകൊണ്ട് കരുണ തോന്നുന്ന ദൈവത്താലാണ് നമ്മുടെ ജീവിതത്തിൽ സകലവും സാധിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഇച്ഛ കൊണ്ടോ നമ്മുടെ ഓട്ടം കൊണ്ടോ അല്ല. അത് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക. ഞാൻ ഓടി, ഞാൻ അധ്വാനിച്ച്, ഞാൻ ഇതെല്ലാം നേടിയെന്ന് ആരും പറയാനിടയാകരുത്. ദൈവത്തിന് നമ്മോട് കരുണ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെ നാം നിലനിൽക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കേൾപ്പിച്ച നല്ല വചനത്തിനായി നന്ദി കർത്താവേ. കരുണ തോന്നുന്ന ദൈവത്താൽ സകലവും സാധിക്കുന്നു ഞങ്ങൾ അറിയുന്നു അപ്പച്ച. ഞങ്ങളുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു, പ്രാർത്ഥന ഇട്ടിരിക്കാൻ യേശുവിൻ നാമത്തിൽ തന്നെ.